ഷാൻഡിയുടെ വായിലിപ്പോ എന്താ വരണേന്ന് മനസ്സിലായോ? വെള്ളം. വെള്ളം. അങ്ങനെ മനസ്സിലായി? നിന്റെ വായിലും വെള്ളം വന്നോ? നമിച്ച് മോനെ നമിച്ച്. ഇങ്ങനെ രണ്ടുപേരെ വീട്ടിൽ പോവല്ലേ? അപ്പൊ ഞങ്ങൾ പോയി അടിച്ചിട്ട് വരാട്ടോ. ആള് പോയി. അപ്പൊ തൃശ്ശൂർ കുട്ടമംഗലത്ത് സുഹൃത്ത് സ്വപ്ന സലാമിന്റെ വീട്ടില് ഇഫ്താർ ഷൂട്ടിന് പോയതാണ്. പക്ഷെ ഇടിച്ചു കയറി ആദ്യം ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നത് 6 വയസ്സുകാരനായ പൈച്ചു എന്ന ആമിർ ഫൈസാനാണ്. ഏറെക്കുറെ ഒരു അൺകട്ടായ ഭയങ്കര ലൈവ് ആയിട്ടുള്ള വീഡിയോ ആണിത്. ഇഷ്ടമായ ഇടം വലം നോക്കാതെ ഷെയർ ചെയ്യണേ. നമ്മുടെ പേജിനെ ആരെങ്കിലും ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറന്നിട്ടുണ്ടെങ്കിൽ ഈ എരിവും പുളിയുള്ള വീഡിയോ പോലെ ഒന്ന് ചെയ്തോളൂ കേട്ടോ, മറക്കാതെ. ഷാൻഡി ഈ മൈക്ക് പിടിപ്പിച്ചേരട്ടെ. ഫുൾ നെയിം ഒന്ന് പറഞ്ഞേ. ആമിർ ഫൈസാൻ. അതന്നെ, ആമിർ ഫൈസാൻ. എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? 1ാം ക്ലാസ്. 1ാം ക്ലാസ്സില്. ഇതുവരെ ഏതെങ്കിലും ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ട്. എന്ത് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്? ക്യാരറ്റ് ജ്യൂസ്. ക്യാരറ്റ് ജ്യൂസാ? പക്ഷെ ഇന്ന് നമുക്ക് ക്യാരറ്റ് ജ്യൂസാണ് ഉഷാനിക്ക് ഉണ്ടായി തരാൻ പോണത്. അല്ല, പിന്നെന്താണ്? പാഷൻ ഫ്രൂട്ട് അല്ലേ? എന്റെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണ്ടേ? പാർക്ക് ചെയ്തിട്ട് വാ. അപ്പൊ ആദ്യം എന്താ വേണ്ടേ? പറിക്കണ്ടേ? പാഷൻ ഫ്രൂട്ട് പറിക്കണേ. എല്ലാ കളറ് പൈച്ചു. പറിക്കുമ്പോളേ അതിന്റെ ചാറ് കയ്യിലാവരുത് കേട്ടാ. എന്താ സംഭവിച്ചത്? അവിടുന്ന് എടുത്തു. എന്ത് മുളകാന്നറിയോ പൈച്ചുവിനെ? കാന്താരി മുളക്. നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഫാഷൻ ഫുഡ് സ്പൈസി ജ്യൂസ്. അപ്പൊ ഇത് ഞങ്ങളുടെ ജൂനിയർ DQ ആണ് കേട്ടോ. DQന്റെ കട്ട ഫാനാണ് അല്ലേ? ഉഷാന്റിക്ക് സ്പൈസി ഇഷ്ടമുള്ളത് കൊണ്ട് സ്പൈസി ജ്യൂസ് ഫാഷൻ ഫ്രൂട്ടിന്റെ. ഇത് വേണമെങ്കിൽ നമുക്ക് കാന്താരിക്ക് പകരം ഷുഗർ ഇട്ടാ മധുരമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് സ്പൈസി മതി. അപ്പൊ ഉണ്ടാക്കിയാലോ? അപ്പൊ നീ ആരാണ്? അതന്നെ, ഞാന് നമ്മുടെ ജൂനിയർ ഷെഫിന്റെ അസിസ്റ്റന്റ്. അപ്പൊ തുടങ്ങല്ലേ? ഫാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് ഇവിടെ ഉണ്ട് മിഡിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്ത് തന്നാലോ? ഇങ്ങനെ മനസ്സിലായി. ഇതാണ് ഫാഷൻ ഫ്രൂട്ട്. ഇതാണ് നമ്മുടെ പൈച്ചു കട്ട് ചെയ്ത പൈച്ചുവിന്റെ വീട്ടിലുണ്ടാക്കിയ നല്ല ഫാഷൻ ഫ്രൂട്ട് അല്ലേ? നമുക്ക് ഇങ്ങോട്ട് ഇടുകയല്ലേ? ഞാനിടാം. സർക്കിൾ ചെയ്തിട്ട് നേരെ ഉള്ളിൽ ഫുള്ള് ഇങ്ങോട്ട് വലിച്ചിട്ടോ. അതും ഫുള്ള് വരട്ടെ അല്ലേ? പക്ഷെ നമ്മുടെ ജൂനിയർ ഷെഫേ എന്നെ അടുപ്പിക്കണില്ല കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ തൽക്കാലം ഇത് മുറിച്ച് കൊടുത്തിട്ട് ഞാൻ അടുത്ത് നിൽക്കുകയാണ്. കുട്ടികളെ കൊണ്ട് ഇങ്ങനെ നമ്മൾ മടിച്ച് മാറ്റി നിർത്താതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾക്കും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ പൈച്ചു? അയ്യോ തെറിക്കോ? ഇത് ഉഷാന്റിനെ പാഷൻ ഫ്രൂട്ട് കൊണ്ട് കുടിപ്പിക്കോ നീ? ഇത് ആൾക്ക് വൈലന്റ് ആവാൻ തുടങ്ങിട്ടോ. പറിച്ചു വെക്കുന്നു, വെറുതെ നിൽക്കണ്ടാന്ന് അല്ലേ? ഇനി നമുക്കൊരു സൂത്രം ചെയ്യാം. നീ ഇത് ഫുള്ള് തിന്നണം, ഞാൻ അത് ഫുള്ള് തിന്നും. ആരാണോ കംപ്ലീറ്റ് റെഡി 1 2 3 സ്റ്റാർട്ട് പറയുമ്പോ അത് പറ്റൂല അത് കള്ളക്കളി. സ്റ്റാർട്ട് എന്നിട്ട് കംപ്ലീറ്റ് ഫിനിഷ് ആകുന്നവര് ജയിക്കും. ഓക്കെ? തോറ്റക്കറിയാൻ പാടില്ല, അത് പറ്റില്ല. റെഡി 1 2 3 സ്റ്റാർട്ട്. ഫിനിഷ്. ഞാൻ തോറ്റു. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. അതിറക്കണം. അപ്പൊ നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു കുഞ്ഞു തൈ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നോക്ക്, മുറ്റത്ത് വലിയൊരു പന്തലാവും, നല്ല തണലാവും. ലഭിച്ചു. ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്ത്? ഫാഷൻ ഫ്രൂട്ട്. ഇന്ന എന്റെ അത് ഉപ്പിടണ്ടേ? ഇട്ടോ കല്ലുപ്പിട്ടു അല്ലേ? 1 2 3. ഇനി ഒരെണ്ണം കളർ മാറ്റിയിടാം അല്ലേ? 4 മതിയോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? മിക്സ് ചെയ്യാം. എന്നിട്ടോ ജാറിലേക്ക് ഇടാം.
സെറ്റ് അല്ലേ? സെറ്റല്ലേ? ജാറെടുക്കാല്ലേ ഇത് മിക്സി തന്നെയാണ് അടിക്കുന്നത്. നമിച്ച് മോനെ നമിച്ച്. ഇങ്ങനെ രണ്ടുപേരെ വീട്ടിൽ പോവല്ലേ? അപ്പൊ ഞങ്ങൾ പോയി അടിച്ചിട്ട് വരാട്ടോ. ആള് പോയി. തുറക്കാൻ പറ്റുന്നില്ല. സ്റ്റക്കായി പോ. ആ ഇതൊന്നും എടുക്കാൻ പറ്റാൻ വലിയതിട്ട് ഇല്ലിടാല്ലേ ഓണാക്കട്ടെ. ഷേക്ക് ചെയ്യാല്ലേ? ഷേക്കുണ്ട്. ഷേക്കിട്ട് ഞാൻ പോകുന്നു. ഇതെടുത്തു. Amir, your juice is ready for me. Cheers. എനിക്ക് എരിവ് വേണോ? ആ എരിവ് ഇങ്ങനെ കളഞ്ഞിട്ട് തന്നാലോ? അപ്പൊ എരിവില്ലാത്ത ഭാഗത്തുനിന്ന് കഴിക്കട്ടാ. കുടിക്കണ്ടേ? കുടിച്ചിട്ട് പറ. ആദ്യം ഷെഫ് അഭിപ്രായം പറയണം. എരിവ് കൂടുതലുണ്ടോ? ഉപ്പുണ്ടോ? എല്ലാം കറക്റ്റ് ആണോ? സൂപ്പറാണോ? എന്നാ മേ ഐ നല്ല എരിവ്, നല്ല രുചി, പാകത്തിന് പുളി, കറക്റ്റ് ഉപ്പ്. യുവർ ജ്യൂസ് ഈസ് പെർഫെക്റ്റ്. താങ്ക് യു സോ മച്ച്. ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഈ സാധനം ഉറപ്പായിട്ടും വേണം കേട്ടോ. മുളക് പൊടി ഒന്ന് നനച്ച് വെച്ചാൽ ആ ഒരു എരിവും കൂടെ വരുമ്പോൾ അതിന് വേറൊരു ഫ്ലേവറാണ്. എല്ലാവരോടും പറയണ്ട ജ്യൂസ് ഉണ്ടാക്കി നോക്കാൻ. എല്ലാവരും ആമയുടെ ജ്യൂസ് ട്രൈ ചെയ്യണം. അപ്പൊ അന്നമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സെറ്റ്.